ദീപച്യുതനുഭാവരം പ്രണവിനുഷ്ണം തത്ര ബ്രഹ്മശ്രയസേർവം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പോകേണ്ടത് മറ്റേക്കാണ് വായിക്കുന്നത്. തത്ര ബ്രഹ്മശ്രയ സർവേ വേദശ്രയസ്യ സത്തമായ രാജസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 7ാമത്തെ അധ്യായം, നമ്മള് പിന്നിലാട്ടോ. മറ്റുള്ള ക്ലാസ്, മറ്റുള്ള 2 ബാച്ചാരും മുന്നിലാണ്. അപ്പൊ നമുക്ക് നാളെ ക്ലാസ് ഉണ്ടാവേ. ഹരേ കൃഷ്ണ. 8:30-ക്കല്ലേ? കുഴപ്പമില്ലല്ലോ, വൈകുന്നേരം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായത്തില് 19 ശ്ലോകം വരെയാണ് നമ്മൾ എടുത്തു നിർത്തിയത് അല്ലെ. 7ാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ ജ്ഞാനവിജ്ഞാന യോഗം. ജ്ഞാനവിജ്ഞാന യോഗത്തില് ഭഗവാൻ എന്തിനെ കുറിച്ച് പറഞ്ഞോടെ? ആധ്യാത്മിക, ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തില് ഭഗവാന്റെ സൃഷ്ടി എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു അല്ലെ. 3 രൂപവിസ്തരണങ്ങളിലൂടെ ഭഗവാന്റെ അവതാരങ്ങള്, പുരുഷ വിസ്തരണങ്ങളിലൂടെയാണ് നടത്തുന്നത് നമ്മൾ കണ്ടു. പിന്നെ നമ്മള് എന്തിനൊക്കെ കുറിച്ച് പറഞ്ഞോടെ? 4 സുകൃതികളെ കുറിച്ചും ദുഷ്കൃതികളെ കുറിച്ചൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ച്. പിന്നെ വന്നിട്ട് വേറെന്താ പറഞ്ഞത്? അതില് 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികൾ പറഞ്ഞു. ഭക്തിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞു കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത്. ഭഗവാനെ മനസ്സിലാക്കി ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത് കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണെന്നും പറഞ്ഞു നമ്മൾ അല്ലെ. ഈ അടുത്തത് 20ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ലല്ലോ, ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറഞ്ഞത്. ഇനി അടുത്ത ഭാഗം 20ാമത്തെ ശ്ലോകം തൊട്ട് 20ാമത്തെ ശ്ലോകം തൊട്ട് ഇനി പറയുന്നത് എന്താണ്? ജ്ഞാനമില്ലാത്ത മറ്റുള്ളവരെ കുറിച്ച്, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ചും അവ്യക്തിഗതവാദികളെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയുന്നത്. ജ്ഞാനമില്ലാത്തവര് എന്ന് പറയുന്നത് ആരെയാണെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമൈസ്തൈസ്തൈ ഹൃദജ്ഞാന പ്രബധന്ത്യന്യദേവതഃ. എന്താ ഇവിടെ പറയുന്നത്? ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയത്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവരാണ് ആരെ ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. അവരതിനെന്ത് ചെയ്യും? പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ടാക്കി സ്വപ്രകൃതിയാൽ അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. കൃതജ്ഞാന, ജ്ഞാനം നശിച്ചവർ, ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട് ബുദ്ധിഹീനന്മാർ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ, അതായത് ക്ഷണികമായിട്ടുള്ള സാഫല്യത്തിന് വേണ്ടി, നമ്മളെ ക്ഷണികമായിട്ടുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. ഈശ്വര കൃഷ്ണ ആരസ ഭൃത്യ, അതായത് ചൈതന്യ ചരിതാമൃതം ആദിലീല
അധ്യായത്തിൽ ആദിലീല 5-ാം അധ്യായം 142-ാം ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആര് സർവേശ്വരൻ. മറ്റെല്ലാവരും ആരാണ്? ഭഗവാന്റെ ഭൃത്യന്മാരാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടിയിട്ട് ആരെയാണ് സമീപിക്കേണ്ടത്? ഭഗവാനെയാണ് സമീപിക്കേണ്ടത്. ദേവന്മാരെയല്ല സമീപിക്കേണ്ടത്. ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ എന്ത് നൽകുന്നുവോ അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനായിരിക്കും ആര്? ഒരു ശുദ്ധ ഭക്തൻ. അല്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, ക്ഷണികമായ സാഫല്യത്തിന് വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഭഗവാൻ എന്ത് നൽകുന്നോ അതുകൊണ്ട് തൃപ്തിപ്പെടുന്നു, ഭഗവാനെ മാത്രം ആരാധിക്കുന്നു, മറ്റുള്ള ദേവന്മാരെ സമീപിക്കുന്നില്ല അഭിലാഷ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് എന്ന് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം തമേവാവിദധാമ്യഹം. ഞാൻ പരമാത്മാരൂപേണ ഹൃദയങ്ങളിലും കൊടുക്കൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്? പരമാത്മാരൂപേണ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നത് ആരാണ്? ഞാനാണ്. ഞാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ഞാൻ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു ആ പ്രത്യേക മൂർത്തിയില് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളില് നമ്മുടെ ആഗ്രഹങ്ങൾ ആർക്കറിയാൻ നന്നായിട്ട്? ഭഗവാൻ അറിയാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ഏത് മൂർത്തിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ മൂർത്തിയില് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നമ്മുടെ വിശ്വാസമാക്കി തരുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ അറിയാം നമുക്ക് ആരെ ആരാധിക്കാനാണ് ഇഷ്ടമെന്ന്, ആരിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരിലേക്ക് നമ്മുടെ ശ്രദ്ധ ഓർപ്പിക്കുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെ. അപ്പൊ അത് ആരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്? നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ അത് ചെയ്യുന്നത്. ജീവാത്മാക്കളും ദേവന്മാരും എല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്, ഇച്ഛയ്ക്ക് വിധേയരായിട്ടുള്ളവരാണ്. തന്മൂലം ജീവാത്മാക്കൾക്ക്, മനുഷ്യർക്കായാലും ദേവന്മാർക്കായാലും എന്ത് സാധിക്കില്ല? മനുഷ്യന് തന്റെ ഇഷ്ടപ്രകാരം ഒരു ദേവനെ ആരാധിക്കാനും സാധിക്കില്ല. ഒരു ദേവന് തന്റെ ഇഷ്ടപ്രകാരം ഒരു മനുഷ്യന് എന്ത് നൽകാനും സാധിക്കില്ല? അനുഗ്രഹങ്ങൾ നൽകാനും സാധിക്കില്ല. ഇതൊക്കെ ആരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. പക്ഷെ അവിടെ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചാണ് ഭഗവാൻ അതവിടെ ചെയ്യുന്നതെന്ന് മാത്രം. ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ഇച്ഛയില്ലാതെ അനങ്ങാനായിട്ട് സാധിക്കില്ല. ഒരു പുൽക്കൊടിക്ക് പോലും ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ എന്ത് സാധിക്കില്ല? അനങ്ങാനായിട്ട് സാധിക്കില്ല. സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധാനമീഹത്തെ ലഭത്തെ ച തഥാ കാമാൻ മയൈവാ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അങ്ങനെ അവര് വിശ്വാസം വെച്ചിട്ട് ഒരു ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്ന കാര്യം അവർക്ക് നടക്കാം. ആ ആഗ്രഹം നടത്തി കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ ദേവനിലൂടെ ആര് നടത്തി കൊടുക്കുന്നു മാത്രം? ഭഗവാൻ നടത്തി കൊടുക്കുന്നു മാത്രം. നമ്മളിപ്പോ പറഞ്ഞില്ലേ, വിദ്യാദേവതയായിട്ടുള്ള സരസ്വതിയെ നമ്മൾ ആരാധിക്കുകയാണ്. അപ്പൊ അത് വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി നമുക്ക് എന്ത് നൽകും? വിദ്യ നൽകണം. ആ സരസ്വതി ദേവിയിലൂടെ ആ വിദ്യ നമുക്ക് നൽകുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അന്തവത്തു ഫലം. പക്ഷെ ആ കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും. കാരണം ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ആര്? ഈ ദേവന്മാരെന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിലുള്ള പല വ്യത്യസ്ത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും, ദേവന്മാരും മനുഷ്യരും എല്ലാവരും. ദേവന്മാരും ഭഗവാന്റെ ശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ്. ഈ ജീവാത്മാക്കളായിട്ടുള്ള മനുഷ്യരും അങ്ങനെ തന്നെ. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസാണ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകളാണ്, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടും, ശൂദ്രർ ഭഗവാന്റെ കാലുകളും. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകൾ, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ട്, ശൂദ്രർ ഭഗവാന്റെ കാലുകൾ. അങ്ങനെയാണ്. എല്ലാവരും ആര് തന്നെയാണ്? ഭഗവാന്റെ ശരീരത്തിലെ ഭഗവാന്റെ അംശം തന്നെയാണ് എല്ലാവരും. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല, നമുക്ക് വായിക്കാം. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യുൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ
പരമോന്നതമായ എന്റെ ധാമത്തിലെത്തും. അപ്പൊ ഇവിടെ പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലവും അങ്ങനെ തന്നെയായിരിക്കും, ക്ഷണികമായിരിക്കും, തുച്ഛമായിരിക്കും. ദേവന്മാരെ പൂജിക്കുന്നവർ എവിടേക്കാ പോകുന്നത്? ദേവന്മാരുടെ ലോകത്ത് പോകും. ഭഗവാനെ ആരാധിക്കുന്നവർ എവിടേക്ക് പോകും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? മൂഢന്മാരാണെന്ന് പറയുന്നത്. കാരണം ദേവന്മാർ എവിടെയുള്ളത്? ഭൗതിക ലോകത്തിലുള്ളത്. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാൽ നമ്മൾ എവിടെ തന്നെ നിൽക്കുള്ളൂ? ഈ ഭൗതിക ലോകത്ത് നിൽക്കുള്ളൂ. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക്, ഈ ഭൗതിക ലോകത്തിന് പുറത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവാമജാനന്തോ മമാവ്യയാമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ കുറിച്ച് ഈ മന്ദബുദ്ധികള്, ഭഗവാനെ മനസ്സിലാക്കാത്തവർ എന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരിക്കൽ ആരായിരുന്നു? അവ്യക്തിഗതനായിരുന്നു. പിന്നീടാണ് ആരായത്? വ്യക്തിയായതെന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ അറിയാത്തവര്, മന്ദബുദ്ധികളായിട്ടുള്ളവര് പറയുന്നത്. പക്ഷെ ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അക്ഷയമായിട്ടുള്ളതും അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ച് ഈ അല്പജ്ഞാനികൾക്ക് അറിയാത്തത് കൊണ്ടാണ് അവരെങ്ങനെ ചിന്തിക്കുന്നത്? ഭഗവാൻ ആദ്യം ആരായിരുന്നു? അവ്യക്തിഗതനായിരുന്നു, പിന്നീടാണ് വ്യക്തിയായെന്ന് പറയുന്നത്. ദേവാരാധകർ അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. ഇപ്പൊ ഇവിടെ ആരെ പറ്റിയാ പറയണത്? ഈ മന്ദബുദ്ധികൾ എന്ന് പറയുന്നത് അവ്യക്തിഗതവാദികളെ പറ്റിയാണ് പറയുന്നത്. അബുദ്ധയ, ബുദ്ധിശൂന്യന്മാരാണ് അവരെന്ന് പറയുന്നത്. ആരാണ്? അബുദ്ധയ എന്ന വാക്കാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിശൂന്യന്മാരാണ് ഇവർ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അഭ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്കൊന്നും ഒരിക്കലും ഞാൻ എന്താകില്ല? ഞാൻ പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി, യോഗമായ അതല്ലെങ്കിൽ നമുക്ക് അന്തരംഗ ശക്തി അല്ലെങ്കിൽ രാധാറാണി എന്നൊക്കെ പറയാം. ഇവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ യോഗമായ ഭഗവാനെ ഇവരിൽ നിന്നും മറച്ചു പിടിക്കുന്നു. അപ്പൊ അവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ അജനായിട്ടുള്ള, ഭഗവാനെ അഭ്യനായിട്ടുള്ള ഭഗവാനെ അവർക്ക് ഒരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. ആർക്ക്? ഈ ബുദ്ധിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ മൂഢന്മാർക്ക് ഭഗവാനെ ഒരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാന് അവരിൽ നിന്ന് ഈ യോഗമായ മറച്ചു പിടിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഭഗവാൻ കൃഷ്ണൻ ലോകത്തുണ്ടായിരുന്നപ്പോ എല്ലാവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ പിന്നെ ഇന്നും എവർക്കും പ്രത്യക്ഷീഭവിക്കേണ്ടതല്ലേ? ഭഗവാൻ അപ്പോ ദ്വാപരയുഗത്തില് ഭഗവാൻ ഉണ്ടായിരുന്നല്ലേ? യുദ്ധമൊക്കെ നടന്നതായിരുന്നു. അപ്പൊ ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും കാണാൻ സാധിച്ചെങ്കിൽ ഇപ്പോഴും നമുക്ക് കാണേണ്ടതല്ലേ എന്ന്. പക്ഷെ അന്നും ഭഗവാനെ എല്ലാവർക്കും അറിയാൻ സാധിച്ചിട്ടില്ല. ഭഗവാനാണെന്ന് അറിയാൻ സാധിച്ചത് ചുരുക്കം ചിലർക്ക് മാത്രമാണ് സാധിക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇതെന്ന് മനസ്സിലാക്കിയിരുന്നത്. അല്ലാത്തവർക്ക് എങ്ങനെയാണ്? സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ഭഗവാനെ കണ്ടിരുന്നത്. അല്ലാത്തവർക്ക് ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇനി അടുത്ത ഭാഗത്തിൽ വ്യാമോഹിതരായിട്ടുള്ള ജീവാത്മാക്കളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന മുക്തിയെ കുറിച്ചുമാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയുന്നത് എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാതും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരായിട്ടുള്ളതാണ്. പക്ഷെ എന്താണ്? എന്നെ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എല്ലാവരെയും അറിയാം. കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാന് ഇന്നത്തെയും നാളത്തെയും ഇന്നലത്തെ കാര്യം ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കും. നമുക്ക് ഇന്നലത്തെ കാര്യം പോലും നമുക്ക് അറിയില്ല, പിന്നെയാണ് നമുക്ക് ഇന്നത്തെ നാളത്തെ അല്ലെ? അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് ഭഗവാന് ഭൂതം ഭാവിയും വർത്തമാനം എല്ലാം ഭഗവാൻ അറിയാം. എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ ഭഗവാനെ നമുക്ക് ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല.
അപ്പോള് ഭൗതിക ലോകത്തില് സൂര്യനും നക്ഷത്രങ്ങളും ഒപ്പം തന്നെ എന്താണ് മേഘങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ മേഘങ്ങള് ഇതിനൊക്കെ മറയ്ക്കും, സൂര്യനെ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ നക്ഷത്രങ്ങളെയൊക്കെ മറയ്ക്കും. പക്ഷെ അത് നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് കാണുന്നില്ല എന്ന് വെച്ചതിന്റെ അർത്ഥം എന്തല്ല, അത് അവിടെ ഇല്ല എന്നല്ല. അതേപോലെ തന്നെയാണ് ഭഗവാന് ആ മായയ്ക്ക് ഒരിക്കലും ഭഗവാനെ മറയ്ക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ കണ്ണിൽ കാണുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണത കൊണ്ടാണ് നമുക്കത് കാണാൻ സാധിക്കാത്തത്. പക്ഷെ അതിന്റെ അർത്ഥം എന്തല്ല, ഭഗവാൻ അവിടെ ഇല്ല എന്നല്ല. കാരണം മായയ്ക്ക് ഭഗവാനെ മറയ്ക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം, ആ മായ ഭഗവാനേക്കാളും ശക്തിയുള്ളവരായിരിക്കണം. പക്ഷെ ഭഗവാനെ മറയ്ക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിത ദൃഷ്ടിയിൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൂ. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും, അവ്യക്തനായിരിക്കും. ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഇച്ഛ്വദ്വേഷ സമുത്തേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എല്ലാവരും എങ്ങനെയാണ്, ജനനം മുതൽക്ക് തന്നെ രാഗദ്വേഷങ്ങളായിട്ടുള്ള ഈ ദ്വന്ദ്ങ്ങൾ കൊണ്ട് വ്യാമോഹിതരാകുന്നവരാണ്. അപ്പൊ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കാത്ത അവസ്ഥയിലാണ് ദ്വന്ദ്ങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ അങ്ങനെ രാഗദ്വേഷങ്ങളാകുന്ന ആ ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരാകുന്നവരാണ് എല്ലാ ജീവാത്മാക്കളും. ജന്മം മുതൽക്ക് തന്നെ അങ്ങനെയാണ് എല്ലാ ജീവാത്മാക്കളും. ഇങ്ങനെ ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ മായാശക്തിക്ക് വഴങ്ങിയിട്ട് ഇപ്പൊ ഈ രാഗദോഷങ്ങളാവുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് എന്ത് വരുന്നത്, മായാശക്തി. കാരണം ഇത് വേണോ അത് വേണോ എന്നുള്ള സംശയം വരുമ്പോഴാണ് അവിടെ എന്ത് വരുന്നത്, മായ വന്ന് പിടിക്കുന്നത്. നമുക്ക് ദൃഢനിശ്ചയുണ്ട്, ഭഗവാനാണ് അൾട്ടിമേറ്റ്, നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ എന്ത് വരില്ല, മായയ്ക്ക് കയറാൻ സാധിക്കില്ല. പക്ഷെ നമുക്കവിടെ ദ്വന്ദ്ങ്ങള് രാഗദ്വേഷങ്ങളാവുന്ന ദ്വന്ദ്ങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്, മായ പ്രത്യക്ഷപ്പെടുന്നതും. അപ്പൊ ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് ഈ രാഗദോഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്കറിയാം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കുമെന്ത്, ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് ശുദ്ധ ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കും. അല്ലാത്തവർക്കൊന്നും അറിയാൻ സാധിക്കുന്നത് കൊണ്ട് അവരെന്ത് സംഭവിക്കും, അവര് ഈ മായാശക്തിയില് വഴങ്ങിയിട്ട് അവരെന്ത് ചെയ്യേണ്ടി വരും, ഭഗവാനോട് ഏകീഭവിക്കാൻ അവർ ആഗ്രഹിക്കും. ഭഗവാനോട് ഏകീഭവിക്കാനായിട്ട് അവരാഗ്രഹിക്കും. മാത്രമല്ല ഭഗവാന്റെ ഭാവത്തില് അവരെന്ത് ഈർഷ്യാലുക്കളാവുകയും ചെയ്യും. ഭഗവാനോട് അവർക്ക് ഈർഷ്യാലുക്കളാവുകയും ചെയ്യും. ഭഗവാന്റെ ഭാവത്തിൽ അവർ ഏകീഭവിക്കാനായിട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഭക്തന്മാർക്ക് അറിയാം എന്ത്, ഭഗവാൻ അവതരിക്കുന്ന എങ്ങനെയാണ് പ്രത്യക്ഷീഭവിക്കുന്നത്, അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നുള്ളത് ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ത മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർവ്വജന്മങ്ങളില് അല്ലെങ്കിൽ ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മം ചെയ്തിട്ടുണ്ടെങ്കിലോ അവരുടെ പാപഫലങ്ങളിൽ നിന്നെല്ലാം അവർക്ക് നിർമ്മാർജനം ചെയ്യാനും ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകാനും അവർക്ക് സാധിക്കും. പിന്നെ ദൃഢനിശ്ചയത്തോടു കൂടി അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ പ്രവർത്തിക്കാനും സാധിക്കും. അപ്പൊ പൂർവ്വജന്മത്തില് അല്ലെങ്കിൽ ഈ ജന്മത്തിലൊക്കെ നമ്മള് എന്ത് ചെയ്യാ, പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാപകർമ്മങ്ങളൊക്കെ ഇല്ലാതാക്കാൻ അതുകൊണ്ട് സാധിക്കും. ഈ ജന്മത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കുകയും ചെയ്യും, ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പൊ മുഴുകി വിമുക്തരാകും. അങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി അവർക്ക് ഭഗവത് സേവനത്തിൽ മുഴുകാനും സാധിക്കും. യഥാർത്ഥത്തിൽ മുക്തനാവാൻ ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെയാണ് സേവിക്കേണ്ടതെന്ന് ഭാഗവതം നിർദ്ദേശിക്കുന്നു. 5-ാം സ്കന്ധം 5-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ ഭാഗവതത്തിൽ പറഞ്ഞ എന്താണ്, നമ്മള് മുക്തനാവണം എന്ന് ആഗ്രഹിക്കുന്നവര് നമ്മൾ ആരെയാണ് ശരിക്കും സേവിക്കേണ്ടത്, ഭഗവാനെയല്ല, ഭഗവാന്റെ ഭക്തന്മാരെയാണ് സേവിക്കേണ്ടത്. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്നത്, ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്ത, ഭഗവാനോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഭഗവാൻ പൊറുക്കും. പക്ഷെ ഭക്തന്മാരോട് ഒരിക്കലും തെറ്റ് ചെയ്ത ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല. അപ്പൊ നമ്മൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കാനാണ് നമ്മള് ചെയ്യേണ്ടത്. ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ഭഗവാൻ ഇഷ്ടം എന്താണ്, ഭക്തന്മാരെ സേവിക്കുന്നതാണ്. അല്ല മഹസേവാം ദ്വാരമാഹൂർ വിമുക്ത. ഭൗതികതയിൽ മുഴുകിയവരുമായിട്ടുള്ള സഹവാസം നമുക്ക് എന്താണ്, തമോമയ ജീവിതത്തിലേക്കുള്ള വഴിയാണ്. തമോ ദ്വാരം യോഷിതാം സാങ്കി സംഘം.
അതായത് ഭൗതികതയിൽ മുഴുകിയിട്ടുള്ളവരായിട്ടുള്ള നമുക്കൊരു സംഘം ഉണ്ടെങ്കിൽ അതെന്താണ് സഹവാസം? അത് നമ്മളെ തമോമയമായിട്ടുള്ള തമോ ഗുണത്തിലുള്ള ജീവിതത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തന്മാരെ ആയിട്ടുള്ളതാണ് സേവനം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. ജരാമരണമോക്ഷായ മാമാശ്രിത്യായ ഗന്ധിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഇവിടെ വാർദ്ധക്യത്തിൽ നിന്ന് മൃത്യുവിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തില് ഭഗവാനെ ആശ്രയിക്കുന്നവരാണ് എല്ലാവരും. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ ആര് തന്നെയാണ്? വാസ്തവത്തില് ബ്രഹ്മം തന്നെയാണ്. ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? വാർദ്ധക്യത്തിൽ നിന്ന് മൃത്യുവിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരാതിരിക്കണം അല്ലെ? ഭൗതിക ലോകത്തിലാണെങ്കിൽ ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമ്മളിവിടെ വരാതിരിക്കണം. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് വേണം ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ളവര് വാസ്തവത്തില് ബ്രഹ്മമാണ്. കാരണം അങ്ങനെയുള്ളവര് വാസ്തവത്തില് ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഇവിടെ എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുന്നവര്. ഗോലോക വൃന്ദാവനം എന്ന അറിയപ്പെടുന്ന ഭഗവാൻ കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. അപ്പൊ വൃന്ദാവന ധാമത്തിൽ ആർക്ക് പ്രവേശനമില്ല? ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പ്രവേശനമില്ല. ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് എവിടേക്ക് പ്രവേശനമില്ല? വൃന്ദാവന ധാമത്തിലേക്ക് പ്രവേശനമില്ല. കൃഷ്ണാവബോധം പ്രവർത്തിക്കുന്നവര് ആണ് ശരിക്കും എന്ത് വിളിക്കുന്നത്? ബ്രഹ്മൻ എന്ന് അർഹതയുള്ളൂ. അവരാണ് ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവർ ബ്രഹ്മൻ തന്നെ. അപ്പൊ ബ്രഹ്മൻ എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാന്റെ ഭക്തന്മാരെയാണ് ബ്രഹ്മൻ എന്ന് വിളിക്കുന്നത്. അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം നേടുന്ന ഭക്തന്മാരാണ് ആര്? ബ്രഹ്മൻ എന്ന് വിളിക്കാൻ അർഹതയുള്ളത്. ഭഗവാന്റെ ലോകം പ്രാപിക്കാനായിട്ട് യത്നിക്കുന്നതും ആരാണ്? ഈ പറഞ്ഞ ബ്രഹ്മനാണെന്ന് പറയുന്നത്. അപ്പൊ അതായത് ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാരെയാണ് ഇവിടെ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബ്രഹ്മം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനമില്ല. ബ്രഹ്മസാക്ഷാത്കാരം എന്തുകൊണ്ടില്ലാത്തത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ ആ പ്രകാശത്തിലാണ് ലയിക്കുന്നത്. ഭഗവാൻ ഒരു വ്യക്തിയാണ്, രൂപമുണ്ടെന്ന് ചിന്തിക്കാത്തവരാണ് എന്തിൽ പോകുന്നത്? ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോകുന്നത്. അപ്പൊ അവർക്ക് പിന്നെ എന്തുണ്ടാവില്ല? ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഹു പ്രയാണകാലേ പീച്ച മാം ദേവി ദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയാം. എങ്ങനെ അറിയണം? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ നാഥനാണ്, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ. ഇങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ബോധം പുലർത്തണം. ഏത് രീതിയിലാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ അറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ അധ്യായത്തില് പലതരത്തിലുള്ള വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ്? ക്ലേശങ്ങളിൽ പെട്ട മനുഷ്യൻ, അതായത് ജിജ്ഞാസു, ഭൗതിക സുഖ സൗകര്യങ്ങളെ തേടുന്നവൻ. അപ്പൊ സുകൃതികളും ദുഷ്കൃതികളെയും കുറിച്ച് നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞു. ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, പരമാത്മാ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനത്തെ കുറിച്ചും ഭഗവത് ആരാധനയെ കുറിച്ച്, അങ്ങനെ പലതും നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധം ശരിക്കും വളർന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? ഇതൊന്നും കാര്യാക്കേണ്ട ആവശ്യമില്ല. കാരണം അയാൾക്ക് എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കി അയാൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്താൽ മാത്രം മതി. അയാൾക്ക് ഈ പറഞ്ഞതൊന്നും ബാധകമല്ല. എങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ് അവർ. അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല എന്ന് കൂടി മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. 8ാമത്തെ അധ്യായം ജസ്റ്റ് തുടങ്ങി വെച്ചിട്ട് നമുക്ക് നിർത്താം. ഇതിൽ 3-4 ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ. അധ്യായം 8 പരമപദപ്രാപ്തി. ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 8ാമത്തെ അധ്യായത്തിലെ 1 മുതൽ 4 വരെയുള്ള ശ്ലോകം എന്താണ്? അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ. അർജുനൻ ചോദ്യം ചോദിക്കുന്നു, ഭഗവാൻ ഉത്തരം നൽകുന്നതാണ് 1 മുതൽ 4 വരെ പറയുന്നത്.
5 മുതൽ 8 വരെ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 8 വരെയുള്ള ശ്ലോകത്തില് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 9 മുതൽ 13 വരെ ധ്യാനമാർഗത്തിലൂടെയുള്ള ഭഗവത് സ്മരണയെ കുറിച്ച് പറയുന്നു. 14 മുതൽ 16 വരെ ശുദ്ധ ഭക്തിയുടെ സേവനം, ഭഗവത് സ്മരണം ഭക്തിമാർഗത്തിലൂടെ എങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ച് പറയുന്നു. 17 മുതൽ 22 വരെ ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ താരതമ്യ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. 23 മുതൽ 28 വരെ പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ 6 ഭാഗങ്ങളായിട്ടാണ് ഈ 8ാമത്തെ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭാഗം അർജുനന്റെ ചോദ്യങ്ങളും ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരങ്ങളുമാണ് ആദ്യത്തെ പറയുന്നത്. 1ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമത്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ചോദിക്കാണ്, ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവ് എന്നാൽ എന്ത്? ഈ ഫലോദിഷ്ട കർമ്മമെന്നും ഭൗതിക പ്രപഞ്ചമെന്നും പറയപ്പെടുന്നത്, ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പോ വൈദിക നിഘണ്ടു അനുസരിച്ച് ശാസ്ത്രങ്ങൾ പ്രകാരം മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ, ഇതിനെല്ലാം എന്ത് പറയാം? നമുക്ക് ആത്മാവ് എന്ന് പറയാം. ആത്മാവ് എന്ന പദത്തിന് യോജിച്ചതാണ് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ. ഇതെല്ലാം അതിയജ്ഞ കഥം ക്രോധ ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസീനിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് ഈ മരണവേളയിൽ അദ്ദേഹത്തെ എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പൊ മധുസൂദന, യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനത്തിന് നിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെ അദ്ദേഹത്തെ അറിയാൻ സാധിക്കും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. മധുസൂദന എന്നാണ് ഇവിടെ ആരെ വിളിക്കുന്നത്? അർജുനൻ ഭഗവാനെ വിളിക്കുന്നത്. കാരണം എന്താണ്? അർജുനന്റെ സംശയങ്ങൾ എന്ന് പറയുന്നത് ഒരു അസുരനെ പോലെയാണ്. അപ്പൊ അർജുനൻ ഭഗവാനും മധുസൂദനൻ എന്ന് പേര് വരാൻ കാരണം എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട്. അപ്പൊ ഇവിടെ അർജുനന്റെ സംശയങ്ങൾ ഒരു അസുരനെ പോലെയാണ്. ആ സംശയങ്ങളെ ഭഗവാൻ നശിപ്പിക്കുമെന്നാണ് ഇവിടെ ആരർത്ഥാക്കുന്നത്? അവിടെ അർജുനൻ അർത്ഥമാക്കുന്നത്. അപ്പോൾ യജ്ഞദേവത ഇന്ദ്രനോ വിഷ്ണുവോ ആകാം. ഇവിടെ ഭഗവാൻ അർജുനനോട് മധുസൂദന എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് തന്റെ സംശയങ്ങളെ ഭഗവാൻ നശിപ്പിക്കുമെന്ന് ചിന്തിച്ചിട്ടാണ്. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവാത് ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ അവിനാശി, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനുമായിട്ടുള്ള ആത്മാവിന് എന്ത് പറയും? ബ്രഹ്മം എന്ന് പറയും. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് എന്ത്? അധ്യാത്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കളുടെ ആ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് പറയുന്നത് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവ് ആ ശരീരം വികസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം. ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്നും പറയുന്നു. ജീവാത്മാവിനെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മം എന്ന് പറയാം. പരമാത്മാവ് എന്ന് പറയുന്നത് എന്താണ്? പക്ഷെ ജീവാത്മാവിനെ ഒരിക്കലും പരബ്രഹ്മം എന്ന് പറയില്ല, അത് ഭഗവാനാണ്. ജീവാത്മാവിനെ നമുക്ക് എന്തെന്ന് പറയാം? ബ്രഹ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് പറയണത് അതിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാവൃതാം വര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് എന്ത്? അതിഭൂതം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. എല്ലാവരുടെ ശരീരങ്ങളിലും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് ആര്? അതിയജ്ഞനെന്നും അറിയപ്പെടുന്നത്. അപ്പൊ അതിഭൂതം എന്ന് വെച്ചാല്
മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ്. പിന്നെ അതിദൈവം എന്ന് പറയുന്നത് ദേവന്മാരും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അതിയജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഇനി മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചാണ് അടുത്ത് പറഞ്ഞത്. മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യയാതീനാക്ലിപ്ത സംശയം. യപ്രയാതി അന്ധകാലേച്ച മാമേവം സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ആരാണോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ, ഉടൻ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതായത് മരണസമയത്ത് നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയാണെങ്കിൽ നമുക്ക് ഉടനടി ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നതാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്ന ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടിയാണ് ഒരു വ്യക്തി ദേഹത്യാഗം ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് എന്തുണ്ടാവില്ല? കൃഷ്ണസ്മരണ സാധിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ജീവിതത്തിന്റെ ആരംഭം ഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ നമുക്ക് ജീവിതം വിജയം കൈവരിക്കണമെങ്കിൽ നമുക്ക് എന്ത് അത്യാവശ്യമാണ്? കൃഷ്ണസ്മരണ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമുക്ക് ഓർമ്മ വെച്ച് വരുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ജീവിതം ആരംഭിക്കുന്ന തുടക്കത്തിൽ തന്നെ നമ്മൾ കൃഷ്ണാവബോധം പരിശീലിച്ചിരിക്കണം. അപ്പൊ നമുക്ക് നിര്യാണ വേളയിൽ എന്ത് സാധിക്കും? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സ്മരണ നമുക്ക് അത്യന്താപേക്ഷിതമായതുകൊണ്ട് ജീവിതത്തിന്റെ ആരംഭം ഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ കൃഷ്ണ സ്മരണ ശീലിക്കണം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ച് സ്മരിച്ചോ തീർച്ചയായിട്ടും നമ്മൾ അതാണ് പ്രാപിക്കുന്നത്. നമ്മൾ എന്താണോ മരണസമയത്ത് ആലോചിക്കുന്നത് നമ്മൾ അതായിട്ട് മാറും. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവന് എന്ത് സാധിക്കും? ഭഗവാന്റെ അതീന്ദ്രിയമായിട്ട് പരമപദം പോകാനായിട്ട് സാധിക്കും. വേറെ ഏതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്കത് സാധിക്കില്ല. അപ്പൊ മനസ്സിലാക്കുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ശരീരം വെടിയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. വേറെ എന്തെങ്കിലും സ്മരണ വെച്ചുകൊണ്ടാണ് നമ്മൾ ശരീരം വെടിയുന്നതെങ്കിലോ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ കുറിച്ച് സ്മരിക്കുക എന്നുള്ളത് അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച്ച മയ്യർപ്പിത മനോഭൂതിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. അതോടൊപ്പം തന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികളിൽ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സംശയമില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിലാണ് നീ എപ്പോഴും എന്നെ ഓർക്കേണ്ടത്. നീ എന്നെ ഓർക്കണം. അതെങ്ങനെ ഓർക്കണം? കൃഷ്ണന്റെ രൂപത്തിൽ നീ എന്നെ ഓർക്കണം. ഒപ്പം തന്നെ നീ എന്ത് ചെയ്യണം? നിയത കർമ്മം ചെയ്യണം. നിനക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങള് നീ ചെയ്യണം. ഒരിക്കലും ഭഗവാൻ ആരോടും കർമ്മം ചെയ്യണ്ടെന്ന് പറയുന്നില്ല. നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്യുക. ഒപ്പം തന്നെ നീ എന്ത് ചെയ്യുക? എന്നെ ഓർക്കുകയും ചെയ്യുക. അങ്ങനെ നീ നിന്റെ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നതിനെ ഭഗവാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എല്ലാവരും എന്ത് ചെയ്യണം? ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നീത കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചേ പോറ്റൂ. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തേ വേണം. അപ്പൊ നമ്മൾ നീത കർമ്മങ്ങൾ ചെയ്യുക, ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അല്ലാതെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതെന്ന് പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഒരാളോടും ഭഗവാൻ പറയുന്നില്ല ഭഗവാന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള് ചെയ്യാതിരിക്കാനായിട്ട്. ചേതസാനാന്യഗാമിന
പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയാൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥായാൽ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിക്കുന്നത് ആരാണോ, അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ പരമപുരുഷനായിട്ട് ധ്യാനിക്കണം. മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിക്കുന്നവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എപ്രകാരമാണോ ശലഭമായിട്ട് തീരാനായിട്ട് ആഗ്രഹമുള്ള ഒരു പുഴു അതേ ജന്മത്തിൽ തന്നെ ശലഭമായിട്ട് മാറുന്നത്, അതേപോലെ അതൊരു ഉദാഹരണം പറയുന്നതാണ് എപ്പോഴും. ശലഭമായിട്ട് മാറാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പുഴു എന്താണ്, അതിന്റെ തീവ്രമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ആ ജന്മത്തിൽ തന്നെ അത് ശലഭമായിട്ട് മാറുന്നത് കാണാം. അതേപോലെ തന്നെ നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റേത് പോലുള്ള രൂപം ലഭിക്കും. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്കും എന്ത് സാധിക്കും? ഭഗവാന്റേത് പോലുള്ള രൂപം ലഭിക്കും. ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോ നമ്മുടെ ആഗ്രഹങ്ങളാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ നമുക്ക് നേടിത്തരും. നമ്മൾ എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നോ അത്രത്തോളം നമ്മുടെ ആഗ്രഹങ്ങൾ ആര് നടത്തിത്തരാണ്? ഭഗവാൻ നമുക്ക് നടത്തിത്തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപയാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഏഴാമത്തെ ഇല്ലേ നമ്മുടെ ഏഴാമത്തതിന്റെ ലാസ്റ്റ് ഭാഗത്തല്ല ഉള്ളത്, 2-3 ഉണ്ടാവും അല്ലെ. ജീവാത്മാക്കൾ ഭഗവാന്റെ ശരീരത്തിലെ അംശങ്ങളാകുന്നത് എങ്ങനെയാണ്? ബ്രാഹ്മണർ ഭഗവാന്റെ എന്താണ്? ബ്രാഹ്മണർ ക്ഷത്രിയ കൈകളും വൈശ്യർ അരക്കെട്ട് കാലുകൾ. എന്ന് പറഞ്ഞത് എന്താണ് അർത്ഥം? ബുദ്ധിശൂന്യന്മാർ. ബുദ്ധിശൂന്യന്മാർ. ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണ്? യേശുവിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ മോഹാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യർ, ജിജ്ഞാസു, ഭൗതികമായ സൗകര്യങ്ങൾ തേടുന്നവര്, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന, ഇങ്ങനെ പലതാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ആർക്ക് ബാധകമല്ല ശരിക്കും? കൃഷ്ണാവബോധത്തിലുള്ളവർക്ക്, കൃഷ്ണാവബോധ പ്രക്രിയ ചെയ്യുന്നവർക്ക് ഇതൊന്നും കാര്യമായിട്ട് എടുക്കേണ്ടതില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത്രയാണ് നമ്മുടെ ഏഴാമത്തെ അധ്യായത്തിൽ ഉണ്ടായിരുന്നത്. ഇനി എട്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 2 ചോദ്യം നമുക്ക് നോക്കാൻ പറ്റും. ബ്രഹ്മം, അധ്യാത്മകർമ്മം, കാമ്യകർമ്മം എന്നിവ എന്താണ്? ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയവുമായ ആത്മാവാണ്. ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയും. അധ്യാത്മം ബ്രഹ്മത്തിന്റെ ശാശ്വത ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയും. അടുത്തത് ജീവാത്മാക്കളുടെ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഇനി അധിഭൂതം, അതിദൈവം, അതിയജ്ഞം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി, അതിഭൂതം, സകല ശരീരങ്ങളുടെ എല്ലാത്തിലും കൂടിയുള്ള ഭഗവന്റെ രൂപം അതിയജ്ഞനെന്നും